പിന്നെ അറിയേണ്ടത് നമുക്ക് എനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ ക്ഷീരകർഷകരോടുള്ള സമീപനം അത്ര സൗഹാർദ്ദപരമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ദില്ലിൻ്റെ ഒരു കാഴ്ചപ്പാട് ഒന്ന് പങ്കുവെച്ചാൽ നന്നായിരിക്കും. ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അവർ ഞങ്ങളുടെ കർഷകരുടെ കൂടെ ഞങ്ങളുടെ തോളത്ത് കൈയിട്ടിരിക്കേണ്ട ആളുകളാണ് അവർ. ഞങ്ങൾ അതേപോലെ തന്നെ ദൈവതുല്യമായിട്ട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യേണ്ട ആളുകളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് ഒരു 50% ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷനിലെ ഡോക്ടർമാരും ആനിമൽ ഹസ്ബൻഡറിയിലെ ഡോക്ടർമാരും ഞങ്ങളോട് ചെയ്യുന്നത് ക്രൂരതയാണ്. ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം, സർക്കാരും അതിന് കൂട്ടു നിൽക്കുന്നൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ഡോക്ടർ, ഇപ്പം ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് വെറ്റിനറി ഡിസ്പെൻസറിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഡിസ്പെൻസറിയുടെ 8 കിലോമീറ്റർ ചുറ്റളവിൽ താമസിച്ചോളെന്ന് നിയമമുണ്ട്. നമ്മുടെ ഹ്യൂമാൻ പർപ്പസിൽ താമസിക്കുന്ന ഡോക്ടർമാർക്കും ഉണ്ടല്ലോ അങ്ങനെ നിയമം. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഇല്ല അങ്ങനെ നിയമം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ആ വാച്ച് ആൻഡ് വാർഡ്, ആ സെക്യൂരിറ്റിയുള്ളിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ക്ഷീരകർഷകർക്ക് മാത്രമേ അത് അനുവദിച്ചില്ല, ബാക്കിയുള്ളവർക്കൊക്കെ അത് നിർബന്ധമാണ്. ഒരു ഹ്യൂമാൻ ഇതിൽ നിൽക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ ഒരിക്കലും വിട്ടുപോകാൻ പറ്റില്ല. വിട്ടുപോയാൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകും. പോലീസ് ഉദ്യോഗസ്ഥൻ മാറിപ്പോയാൽ അദ്ദേഹത്തിന് തൊപ്പിയൊപ്പം പോകും. ഈ കർഷകരെ സേവിക്കുന്ന വെറ്റിനറി അസോസിയേഷനിലെ ആനിമൽ ഹസ്ബൻഡറിക്കാർക്ക് മാത്രം അത് ബാധകമല്ല. എന്തുകൊണ്ടത്? മൃഗങ്ങളായതുകൊണ്ടാണോ അപ്പുറത്ത്? അവർ എന്തെങ്കിലും ദോഷം വന്നാൽ അവർ പരാതി പറയില്ല എന്ന് വിചാരിച്ചിട്ടല്ലേ? അതും ഈ ഇത് നോക്കണ കർഷകർക്ക് കോടതി കയറി ഇറങ്ങാനും കംപ്ലയിൻറ്റ് കൊടുക്കാനും നേരില്ല അവന്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഒരു ദൈനംദിന റൂട്ടീൻ അയാളുടെ ജീവിതത്തെ പറ്റി. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുക വെച്ചാൽ അവർ താമസിക്കുന്നില്ല. അവർ ഹൗസ് റെൻ്റ് അലവൻസ് എന്ന് പറഞ്ഞൊരു അലവൻസ് വാങ്ങുന്നുണ്ട്. മൊത്തം ശമ്പളത്തിൻ്റെ 8 തൊട്ട് 10% വരെയാണ് അവരുടെ അലവൻസ്. അപ്പോൾ ഒരു 10 കൊല്ലം സർവീസുള്ളൊരു ഡോക്ടർക്ക് ഏകദേശം 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നുണ്ട്. അതിൻ്റെ 8 to 10% എന്ന് പറഞ്ഞാൽ 8,000 രൂപ 10,000 രൂപയോളം ഹൗസ് അലവൻസ് വാങ്ങുന്നുണ്ട്. 7% ഡിയർനെസ് അലവൻസ്. അപ്പോൾ ഒരു 80,000 രൂപ കിട്ടുന്ന ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ 5,600 രൂപ അദ്ദേഹത്തിന് ഡിയർനെസ് അലവൻസ് കിട്ടുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിൻ്റെ നേറ്റീവ് പ്ലേസിൽ പോയി താമസിക്കുകയാണ്. അത് ചിലപ്പോൾ 30 കിലോമീറ്റർ ദൂരെയായിരിക്കും. അപ്പോൾ അദ്ദേഹം രാവിലെ ഏറ്റാൽ അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ മുഴുവൻ അദ്ദേഹത്തിനെ ചെടി ചെന്നു. അവർ ആ കേസൊക്കെ അറ്റൻഡ് ചെയ്ത് ഇത് ഡിസേർവിങ് ആണ്. ഏത് ക്ലിനിക് പഞ്ചായത്തിലാണോ വർക്ക് ചെയ്യുന്നത് അദ്ദേഹം അവിടെ എത്തുമ്പോൾ 12 മണിയാണ്. അപ്പോൾ ഈ 12 മണി വരെയുള്ള അവിടെയുള്ള കർഷകർ നെഞ്ഞത്ത് കൈവച്ച് നിലവിളിച്ചിരിക്കുക. അല്ലെങ്കിൽ പശുക്കൾ അതിൻ്റെ ഉള്ളിൽ പല എത്തവും. പ്രസവമാണെങ്കിൽ എന്ത് പറ്റും? ഒരു പ്രസവ കേസാണ് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ എന്തുണ്ടാവും? ആ പശുവും ചാവുക, കുട്ടിയും ചാവും. അപ്പോൾ നിർബന്ധമാക്കണത് ഞങ്ങൾക്ക്. അവരിപ്പോൾ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, ഫോണിൽ കൂടെ മരുന്നുകൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. സത്യമാണ്. വി ആർ ഓൾ ഹാഫ് ബേക്ക് പീപ്പിൾ. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും ആധികാരികമായിട്ട് പറയാനുള്ള അവകാശമൊന്നും ആർക്കുമില്ല. ഞങ്ങളൊക്കെ എഗ്രി ചെയ്യണു. പക്ഷേ അത് പറയേണ്ടി വരുന്ന സാഹചര്യം. ഒരു സുഹൃത്ത്, കർഷക സുഹൃത്ത് വേറെ ആളെ വിളിക്കുക, അത് ഇങ്ങനെ കാര്യമുണ്ട് എന്നാൽ നിങ്ങളിങ്ങനെ ചെയ്യുക. 50% 50-50 ചാൻസാണ് അവിടെ. മറ്റത് അതുപോലും ഇല്ല. അപ്പോൾ ഡോക്ടർമാർ ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ താമസിച്ചോളം നിർബന്ധമാണ്. അത് ഞങ്ങൾ സർക്കാരുകൾ ഇപ്പോഴത്തെ പുതിയ ബഹുമാനപ്പെട്ട ലൈവ്സ്റ്റോക്ക് മന്ത്രിയോടുകൂടി, ചിഞ്ചു മാഡത്തിനോടുകൂടി ഞാൻ പറയുകയാണ്, നിങ്ങളിത് നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിലെ പരമോന്നത നീതിപീഠമായ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിക്കും. ഞങ്ങളത് പ്രിപ്പയർ ചെയ്തിരിക്കുകയാണ്. സമീപിച്ച് ഞങ്ങൾ ഓർഡർ നിർബന്ധമാക്കും. അത് ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഞങ്ങൾക്ക് പരമാവധി ലാബുകൾ ഇവിടെ തരുന്നില്ല. സർക്കാർ ലാബ് ആകെയുള്ളത് ADCP ആണ്, ആനിമൽ ഡിസീസ് കൺട്രോൾ പ്രോജക്റ്റ്. ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ പറവട്ടാനിയിലൂരുണ്ട്, നല്ലവണ്ണം നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ കുറച്ചും കൂടിയും ഹയർ ഇതിൽ ആക്കി തരാമെന്ന് പോയ മന്ത്രി, ഇത് ഇപ്പോൾ ടേം കഴിഞ്ഞ് പോയ രാജു മിനിസ്റ്റർ വരെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ജനുവരി 1-ാം തീയതി 4 മണിക്ക് അദ്ദേഹം ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്ത് പറഞ്ഞു ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ തരാമെന്ന് പറഞ്ഞു. ഇതുവരെ ഒന്നും നടപടി എടുത്തിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പശുക്കളുടെ ഇത് കൊണ്ടുപോയി ബ്ലഡൊക്കെ അവിടെ കൊണ്ട് നോക്കിയാൽ ഞങ്ങൾക്കൊരു നല്ല സുതാര്യമായ റിപ്പോർട്ട് കിട്ടും. ഇപ്പോൾ പല പ്രൈവറ്റ് കമ്പനികളിലൂടെ തലബന്ധിച്ചിട്ടുണ്ട്. അവർ ഞങ്ങളെ കൊല്ലാനാണ്. ഒന്നാമത് കറക്റ്റ് റിപ്പോർട്ട് കിട്ടില്ല. ഇപ്പോൾ ADCPയിൽ ചെന്ന് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ അവിടെ ഈ മൈക്രോബയോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളുകളാണ്, കുട്ടികളും വ്യക്തികളാണ് അവിടെ പരിശോധിക്കാതിരിക്കുന്നത്. ഈ പ്രൈവറ്റ് ലാബിൽ ആരായിരിക്കുന്നത് ആർക്കറിയാം? അപ്പോൾ അവർ കണ്ടുപിടിച്ച് തരുന്ന സാധനത്തിൻ്റെ രോഗത്തിൽ അത് സത്യസന്ധത ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവിടെയും സർക്കാർ കണ്ടുപിടിക്കുക. അവർ പ്രൈവറ്റുകാർ തുടങ്ങിക്കോട്ടെ, വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് നോക്കാൻ നല്ലൊരു സെൻറ്റർ, ADCPയുടെ ഗ്രേഡ് അപ്ഗ്രേഡ് ഞങ്ങൾ
പല സംഘടനകളും ഇപ്പോൾ ലെറ്റർ അയച്ചിട്ടുണ്ട് അത് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരു ആവശ്യമാണ്. പിന്നെ ഈ ലോക്ക്ഡൗൺ തുടങ്ങിയ അന്ന് തൊട്ടിട്ട് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഇല്ല. ഈ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്യേണ്ടതാണ് ഒരു ഗവൺമെൻറ് ഒരു സർക്കുലർ ഇറക്കിയെന്നാണ് ഡോക്ടർമാർ പറയണത്. അപ്പോൾ ഈ മനുഷ്യന്മാരുണ്ടല്ലേ ഈ മനുഷ്യരെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലുള്ളത്, അവർക്ക് ഇതൊന്നും ബാധകമല്ലേ? ഈ വെറ്റിനറി സർജന്മാർസ് കുടുംബമില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവർക്കും ഫാമിലിയും വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും ഭാര്യമാരും ഒക്കെ ഉണ്ട്. അവരും ഒരു മെത്തേഡ് വയ്ക്കുക, ഒരു പ്രോട്ടോക്കോൾ മാതിരി. ഇന്നൊരു സ്ഥലത്ത് പഞ്ചായത്ത് അത് ട്രിപ്പിൾ സോണിലാണെങ്കിൽ അവിടെ പോകണ്ട നമ്മൾ പറയുന്നില്ല. പക്ഷെ അതിപ്പോൾ ഗവൺമെൻറ് ഇറക്കുന്നുണ്ടല്ലോ, ഓരോ പഞ്ചായത്തിലും എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നും TPR എത്രയെന്ന് പറയട്ടല്ലോ. അപ്പോൾ അത് നോക്കി അറിഞ്ഞിട്ട് ചെന്നാൽ മതി. അപ്പോൾ ഇൻസെമിനേഷൻ നിർത്തി വെച്ചപ്പോൾ എന്തുണ്ടായി? ഇനി അടുത്ത 2 കൊല്ലം ഒരു പശുക്കുട്ടി പോലും കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ എന്തായി? കൂടുതൽ മറ്റ് അന്യ സംസ്ഥാനങ്ങളെ. അപ്പോൾ ഞങ്ങളെ ശരിക്കും തണ്ടൽ വളച്ച് ഓടിച്ചു, ചവിട്ടി ഓടിച്ചു. കർഷകൻ്റെ അവസ്ഥ അതാണ്. ഒരു പശുവിനെ പോലും ഞങ്ങൾക്ക് കിട്ടില്ല. ഒരു പശു ചെന്നൈയിലില്ല. ഇപ്പം ഞാൻ തന്നെ കൂടുതൽ 40-45 പശു ഉണ്ടായിരുന്നു, കുറച്ച് 20ലേക്ക് കൊണ്ടുവന്നു. കാരണം ഒരു പറവ് പരിധി കഴിഞ്ഞ് ചെന പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ നിർത്താൻ പറ്റില്ല. പാലിൻ്റെ ഫ്ലോ കുറഞ്ഞു, ചെനയില്ലെങ്കിൽ ഞങ്ങൾ നിർത്തി ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ കൊടുക്കുമ്പോൾ എന്താ 25% വില പോലും ഞങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ വെറ്റിനറി അസോസിയേഷൻ അറിഞ്ഞ് അല്ലെങ്കിൽ അനിമൽ ഹസ്ബൻഡറി അറിഞ്ഞ് ഞങ്ങളോട് ഈ കർഷകരോട് നിർത്തേണ്ട. ഇതിൽ പല ഗവൺമെൻറ്റിലും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്, ഡയറി ഫാർമേഴ്സ് അല്ലെങ്കിൽ ലൈവ്സ്റ്റോക്ക് ഫാർമേഴ്സ്, ഡയറി ഡിപ്പാർട്ട്മെൻറ്റ്, കേരള വെറ്റിനറി അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റി, ഞങ്ങളെല്ലാവരും ഒറ്റ പ്ലാറ്റ്ഫോമിൽ നിർത്തുക. നിങ്ങളൊരു കണക്ക് കാര്യങ്ങൾ ഉണ്ടാക്കുക, ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരു വേദി ഉണ്ടാക്കുക. പുറത്തുനിന്നൊരു പശു വരുന്നുണ്ടെങ്കിൽ ദാറ്റ് ഷുഡ് ബി റെക്കോർഡഡ്. ഇവിടെ എവിടെയാണ് രേഖയുള്ളത്? ഏത് ഡിപ്പാർട്ട്മെൻറ്റ്? ഈ അനിമൽ ഹസ്ബൻഡറിയിൽ രേഖയുണ്ടോ? കാണിച്ചു തരാൻ പറ്റും. ഒരു പുറത്തുനിന്ന് പശു എത്ര വരുന്നുണ്ടെന്നുള്ളത് ഒരു രേഖയിൽ ഒരു പ്രഹസനമാണ് അതൊക്കെ. അത് ഈ പുറത്തുനിന്ന് വരുന്ന പശുക്കൾക്ക് ഈ പ്രശ്നമുണ്ട്. മുൻ മന്ത്രി ദിവാരൻ സാറ് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ പുറത്തുനിന്ന് പശുവിനെ കൊണ്ടുവരാനുള്ള ഓർഡർ ആക്കിയത്. അത് എന്തുകൊണ്ടാണ്? അപ്പം ഞാൻ കൂട്ടിച്ചേർത്ത് പറയണു, KLDBയോട് ചോദിക്കുന്നു, ഇവിടെ ഉണ്ടായിരുന്നില്ലേ പശുക്കൾ കേരളത്തിൽ നല്ല പശുക്കൾ? ഒരു വകുപ്പ്, ഒരു മന്ത്രി വരെ പറഞ്ഞു പുറത്തുനിന്ന് പോയി എടുത്തോളാൻ. അപ്പോൾ കാലത്ത് എനിക്ക് ഷേവ് ചെയ്ത് മുഖത്ത് പൗഡർ ഇട്ട് വന്നുകൊണ്ട് മുഖച്ഛായ മാറില്ല. KLDBയുടെ മുഖച്ഛായ മാറണമെങ്കിൽ അവർ ഞങ്ങളുടെ കൂടെ നിന്ന് ചേർത്ത് നിർത്തി പറയണം. ഇന്ന് കേരളം വിട്ട് കഴിഞ്ഞാൽ തമിഴ്നാട്, ആന്ധ്ര, കർണാടക വെറുതെ നോർത്തിലേക്ക് കിടന്നാൽ എംബ്രിയോ ട്രാൻസ്ഫർ വരെ നടത്തി തുടങ്ങിയപ്പോൾ നമ്മൾ ഇപ്പോഴും AI ജോയിൻ ചെയ്യാൻ കേരളം എന്ന സംസ്ഥാനത്ത് പ്രാപ്തരല്ല. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഒരുപാട് മാറ്റം ഈ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിൽ വരാണ്ട് 50% ആളുകൾ നല്ലതാണെങ്കിൽ 50% പശുവാണ്. കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് പശുക്കൾക്ക് കൊടുക്കുന്നില്ല. ഒരു ആൻറ്റിബയോട്ടിക്സ്, ഒരു മാസ്റ്റൈറ്റിസ് വന്നു. അത് ഏത് ബാക്ടീരിയ ആണോ അതിൽ ഇതിന് കാരണം, ആ അസുഖത്തിന് കാരണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 3 ദിവസം തൊട്ട് 5 ദിവസം വരെ ഞങ്ങൾ കൊടുക്കണം. ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചക്ഷൻ ചെയ്യണം. ഇത് ഒരൊറ്റ സിംഗിൾ ഡോസ് ഇഞ്ചക്ഷനിൽ പോവുക, ആ കാശ് വാങ്ങിച്ച് പോവുക. ആ പശു നാളെ എന്താവണമെന്നൊന്നും അവർ അന്വേഷിക്കില്ല. അവർക്ക് നടന്ന് പ്രാക്ടീസ് ചെയ്യാനാണ് അവർക്ക് ഇഷ്ടം. കൂടുതൽ പേഷ്യൻസിനെ കണ്ടെത്തുക, കൂടുതൽ പൈസ വാങ്ങിച്ച് പോകുക, ഇതൊക്കെ വെച്ചോട്ടെ. പക്ഷേ ഞങ്ങൾ ഇതിൽ അർഹരായ ആളുകളെ ഞങ്ങൾ പരിഗണിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അത് അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടതാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിർബന്ധമായിട്ടും ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും. അല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഞങ്ങൾക്ക് ഇനി പറയാൻ ആരുമില്ല. ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് ഞങ്ങളുടെ അച്ഛനോടും അമ്മോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങളുടെ സംഘടനയോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മന്ത്രിമാരോട് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഞങ്ങൾ ആരോടാ പറയുക? അപ്പോൾ ഈ മിൽമ കണ്ടുപിടിക്കേണ്ടത് അമൂലിനെ പോലെയുള്ള കമ്പനികളിൽ പോയി അവരെന്താ ചെയ്യുന്നത്, കർഷകർക്ക് എന്താ ചെയ്യുന്നത്, പാലെങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ അത് ലിഡ ജബ് കമ്മീഷൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം. പിന്നെ ഈ പാലിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ടൈമിംഗ് കറക്കുമ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു നിർത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 10 പശുവിനെ നോക്കുന്ന കർഷകന് അതുകൊണ്ട് മാത്രം ജീവിച്ചു പോകാൻ പറ്റില്ല. അയാൾക്ക് വേറൊരു ജോലി ചെയ്യാനുള്ളൊരു അവസരം കൂടി അയാൾക്ക് സമയം കിട്ടുകയാണ്. പിന്നെ മിൽമേനെ സംബന്ധിച്ചോളം ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ച് കൊണ്ടുപോകുന്ന പാല് കേടാവാണ്ട് കിട്ടണമെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് തന്നെ അത് തണുപ്പിക്കണം. അപ്പോൾ BMC കൊടുത്തു കഴിഞ്ഞാൽ ഒരു നേരം മിൽമയ്ക്ക് വന്ന് പാലെടുത്താൽ മതി. ക്ഷീരസംഘങ്ങളിൽ BMC ഉണ്ടെങ്കിൽ, അപ്പോൾ ഒരു 4 BMC ഉണ്ടെങ്കിൽ അവർക്ക് മറ്റേ കൂളിംഗ് വെഹിക്കിളിൽ തന്നെ വന്ന് പാലെടുത്ത് പോകാം. അപ്പോൾ മിൽമേനെ സംബന്ധിച്ചോളം തണുത്ത പാല് കൊണ്ട് ചെല്ലുമ്പോൾ അവിടെയും പിന്നെ കൂളികളിൻ്റെ കാര്യമില്ല, പെട്ടെന്ന് പ്രോസസ്സ് ചെയ്ത് പോകാം. മിൽമയ്ക്ക് വലിയൊരു ലാഭമാണ് അത് കിട്ടുന്നത്. പക്ഷേ മിൽമ ലാഭം നല്ല നോക്കുന്നത്, മിൽമേനെ അവരുടെ പണിക്കാരെ സേഫ് ചെയ്യുക, തൊഴിലാളികളെ സേഫ് ഗാർഡ് ചെയ്യാനാണ്. കർഷകരില്ലാണ്ട് പിന്നെ ഇവിടെ ഒരു തൊഴിലാളിയൊന്നുമില്ല.
അപ്പോൾ അത് നമ്മൾ ലീഡ ജേക്കബ് കമ്മീഷൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 10-24 കാര്യങ്ങൾ പറഞ്ഞതിൽ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ഗവൺമെൻറ് തന്നെ ഒരു 10 കാര്യം പുറത്തോട്ടുള്ള ബാക്കിയൊക്കെ സീൽ ചെയ്ത് വെച്ചു. ഈ പുറത്ത് വിട്ട കാര്യങ്ങൾ ഗവൺമെൻറ് നടപ്പാക്കിയില്ല. അപ്പോൾ അതാണ് ലീഡ ജേക്കബ് കമ്മീഷൻ്റെ കാര്യത്തിലും പറ്റിയത് അത് തന്നെയാണ്. നമുക്ക് ഒരു പ്രഹസനം മാത്രമാണ് സർക്കാർ കാണിക്കുന്നത്. ഏത് സർക്കാരാണെങ്കിലും, ഞാൻ ഇന്ന സർക്കാരെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഏത് സർക്കാർ കേരളം ഇതുവരെ ഭരിച്ച സർക്കാർ മുഴുവൻ ഉണ്ടായിട്ടുണ്ട്. കർഷകർക്ക് ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവരുടെ ഗുണത്തിന് ചെയ്യില്ല. ഇപ്പോൾ പുതിയൊരു കാര്യം മിൽമ ചെയ്യുന്നൊരു കാര്യം, തീറ്റ സബ്സിഡൈസ് റേറ്റിൽ കൊടുക്കുക, തീറ്റ കൊടുക്കുക. ഒരു ചാക്കുമ്പോൾ 400 രൂപ കുറവ് നിർത്താൻ പറഞ്ഞിട്ട് കൊലയും. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ക്ഷീരകർഷകനാണ്. ഞാൻ കൊടുക്കുന്ന ഫീഡ് എന്താണെന്ന് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടു. ഞാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ഇനി വേറൊരു ക്ഷീരകർഷകൻ അയാൾ കൊടുക്കുന്നത് കേരള മറ്റേ KS ഫീഡായിരിക്കും അയാൾ കൊടുക്കുക, വേറൊരാൾ അമൂലവും കൊടുക്കുക. പക്ഷേ ഈ സബ്സിഡൈസ് റേറ്റിൽ 2 ഫീഡേ കൊടുക്കുള്ളൂ അവർ, ഒന്ന് മിൽമയുടെയും ഒന്ന് കേരള ഫീഡും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ KS കൊടുക്കുന്ന ഒരു കർഷകൻ ഈ 2 ഫീഡ് വാങ്ങിച്ചു കൊടുത്താൽ, സബ്സിഡി എന്ന് വെച്ചിട്ട് അത് പോയി വാങ്ങിച്ചു കൊടുത്താൽ പിറ്റേന്ന് തൊട്ട് പശുക്കൾക്ക് വയറിളക്കം തുടങ്ങും. കാരണം അത് മൈക്രോബ്സാണ് ദഹിപ്പിക്കുന്നത്, അത് മുഴുവൻ ചത്തുപോകും. അപ്പോൾ ഒരു 15 ദിവസത്തെ പ്രൊഡക്ഷൻ അയാളുടെ പോയി. ഇത് ഫ്രീ ആയിട്ട് കിട്ടണമെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് വിഷം തരണമെന്ന് പറഞ്ഞ മാതിരിയപ്പോൾ കർഷകർക്ക്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യുക, പറക്കുന്ന പീരസംഘത്തിലേക്ക് നിങ്ങൾ പൈസ അടച്ചോ. ഏത് തീറ്റയാണ് ഒരു കർഷകൻ അവിടെ നിന്ന് എടുക്കുന്നത്, അയാൾക്ക് ആ തീറ്റ എടുത്ത് പോകാമല്ലോ. അപ്പോൾ അയാളെ ബാധിക്കുന്നില്ല. 400 രൂപയെങ്കിൽ 400 രൂപ. അപ്പോൾ അതും അവർ തയ്യാറല്ല. പിന്നെ ഡയറി ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൽ മിൽമയുടെ കൂടെ ചേർത്ത് പറയേണ്ടത്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സ്കീംസ് വരുന്നുണ്ട് ഇവിടെ. അതൊക്കെ ഒരു 3, 4, 5 മാസം മുമ്പ് വന്ന് കിടക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റിൽ. എന്ത് ചെയ്താലും ഇവർ ഞങ്ങളോട് പറയില്ല, കർഷകരോട് പറയില്ല. അവർ ചെയ്യെന്താ, മാർച്ച് 31-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിൽ മാർച്ച് 10-ാം തീയതി ഒന്ന് പറയും. 15 ദിവസം ഉണ്ട് കേട്ടോ, അതിനുള്ളിൽ തന്നാൽ നിങ്ങൾക്ക് ഇന്ന ഇത് കിട്ടും, ഇത്ര പശു ഇങ്ങനെ ഓഫർ. ഈ കർഷകൻ എടുത്ത് നെട്ടോട്ടോടണം. അവർക്ക് മുമ്പ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊക്കെ നോക്കി വയ്ക്കാം. പശുവിനെ വാങ്ങാനുള്ള സ്കീമാണെങ്കിൽ, അല്ലെങ്കിൽ തൊഴുത്ത് പണിയാനുള്ള സ്കീമാണെങ്കിൽ ഇതൊക്കെ കൃത്യസമയത്ത് അറിയിക്കാതിരിക്കുക. എല്ലാ രീതിയിലും ടോർച്ചർ ചെയ്യപ്പെടണം നമ്മളിത് സ്ഥിരം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ താങ്കൾ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസും കണ്ടിട്ടുണ്ടാവും, യൂട്യൂബ് വീഡിയോസ്. ഇവർ കർഷകരെ ഇൻ്റർവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞ് വരുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് പറയിക്കുക. ഈവൻ ആകാശവാണി ചെയ്യുന്നതാണ്. എന്നെ ഒരു ദിവസം ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ എന്നോട് ചോദിച്ചത്, കുറച്ചൊക്കെ സർക്കാരിനെ ഹൈലൈറ്റ് ചെയ്ത് പറയണമെന്ന് പറഞ്ഞു. ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യമാണെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ എനിക്ക് പറയാൻ സൗകര്യമില്ല, എന്നെ നിങ്ങൾ പറഞ്ഞയച്ചോളാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പല ഇതും കാണുന്നുണ്ട്. അപ്പോൾ പുതിയ പ്രവാസികൾ ഒരു ആയുഷ്കാലം മുഴുവൻ പണിയെടുത്തിട്ട് ആ പൈസയും കൊണ്ട് വരണമാണ് ഇവിടെ, സന്തോഷത്തോടുകൂടി വരണമെന്നല്ല. എന്നിട്ട് ഈ വക തെറ്റായിട്ടുള്ള പ്രവണത കേട്ടിട്ട് 10 പശുവിനെ വാങ്ങിച്ചാൽ കോടീശ്വരനാവാം. അതിൻ്റെ അനന്തര ഫലം എന്ന് വെച്ചാൽ അയാൾ ആ ഒരു ആയുഷ്കാലം പണിയെടുത്ത കാശ് ഇവിടെ കൊണ്ട് വെള്ളത്തിലിട്ട മാതിരി. അപ്പോൾ അത് വരാൻ പാടില്ല. നമുക്കാരും എതിരായിട്ട് പറയണതൊന്നുമല്ല, നമ്മൾ സത്യം പറയാമെന്നുള്ളതും ഇതിൽ വരുന്ന ആൾക്കാർ ഇതൊക്കെ അറിഞ്ഞിട്ട് വരണം എന്നുള്ളതും. ഈ റോഡിൽ പോകുമ്പോൾ അപകട സൂചനകൾ വെച്ചിട്ടുണ്ടാവും, ഷാർപ്പ് കർവ് അഹെഡ് എന്ന്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ സർക്കാർ വെറുതെ വെക്കണമെന്നല്ലല്ലോ, അല്ലെങ്കിൽ നാഷണൽ അതോറിറ്റി സൂക്ഷിച്ച് പോകണമെന്ന് വെച്ചിട്ട് അതേപോലെ തന്നെ ഇത് എടുത്താൽ മതി, അല്ലാതെ ഇതൊരു നെഗറ്റീവായിട്ട് എടുക്കരുത് ഞാൻ പറയുന്നത്. ഇപ്പോൾ ലീഡ ജേക്കബ് കമ്മീഷൻ ഒരു കാര്യം ഉണ്ടായില്ല, അതും ആകാശത്ത് എറിഞ്ഞ വടി പോലെയാണ്, താഴെ വന്ന് വീണു.